കേരളത്തിൽ മൂന്ന് മുന്നണികളാണ് പ്രധാനമായിട്ട് മത്സരിക്കുന്നത്. പക്ഷേ ചാലക്കുടിയിൽ മറ്റൊരു പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ മത്സരിച്ചിരുന്നു 2020. ആ ഘട്ടത്തിൽ കോൺഗ്രസ് ഉയർത്തിരുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം, അവർ CPMന്റെ ബി ടീമായി നിൽക്കുന്നു, UDFനെതിരെ നിൽക്കുന്നു, LDFനാണ് അവരുടെ ഒരു സാന്നിധ്യം ഗുണകരമാവുക എന്ന്. അതേ ആക്ഷേപം ഈ ഘട്ടത്തിലുണ്ടോ? ഞാൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത്തരം ഒരു ഗൗരവമായി ഈ തെരഞ്ഞെടുപ്പിൽ അത്തരം സംഘടനകളുടെ സാന്നിധ്യം കാണുന്നില്ല. ഇത് ദേശീയ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്, ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ചില പ്രാദേശിക വിഷയത്തെക്കാൾ കൂടുതൽ ജനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതും ജനങ്ങൾ ചർച്ച ചെയ്യുന്നതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ദേശീയ രാഷ്ട്രീയമാണ്. അത്തരം ഒരു രാഷ്ട്രീയ ചർച്ചകൾ നടക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച സംഘടനകൾക്കൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായി പ്രസക്തിയില്ല, അവരുടെ സാന്നിധ്യമില്ല. അത്തരം വിഷയങ്ങൾ ആളുകളുടെ വോട്ടർമാരുടെ മുമ്പിലില്ല അല്ലേ? രാജ്യമാര് ഭരിക്കണമെന്ന്, രാജ്യമാര് ഭരിക്കണമെന്ന് അത്തരം വിഷയങ്ങളൊന്നും നമുക്ക് അല്ല. മറ്റൊക്കെ പ്രാദേശികമായ തെരഞ്ഞെടുപ്പിലുണ്ടായ നൈമിഷികമായ ചില വികാരങ്ങളാണ്, അതിനേക്കാൾ അപ്പുറത്ത് അതിന് പ്രസക്തി ഇല്ല. ഒരു തരത്തിലും UDFന്റെ ഒരു ഒട്ടുചോർച്ച അവരുടെ ഉണ്ടാകില്ല. അങ്ങനെ ചോരുന്ന വോട്ടുകളല്ല UDFനുള്ളത്, പ്രത്യേകിച്ച് ഈ പറയുന്ന മേഖലകളിൽ അങ്ങനെ ചോരില്ല. മറ്റൊന്ന്, SDPയുടെ വോട്ടുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. കോൺഗ്രസ് അടക്കം എൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ചാലക്കുടി മണ്ഡലത്തിലും SDPക്ക് ചില പോക്കറ്റുകളിൽ കുറച്ച് വോട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്താണ് അവരുടെ വോട്ടിനെ സംബന്ധിച്ച് SDPയുടെ കാര്യത്തെക്കുറിച്ചിട്ട് KPCC ഔദ്യോഗികമായി അഭിപ്രായം പറഞ്ഞു. KPCC പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസൻ പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറത്തുള്ള നിലപാട് ഞങ്ങൾക്കില്ലല്ലോ. സ്ഥാനാർത്ഥി നിലയിൽ പലപ്പോഴും പറയാറുണ്ടല്ലോ, എല്ലാവരുടെയും വോട്ട് ഞാൻ സ്വീകരിക്കും, കാരണം എനിക്ക് വോട്ട് ചെയ്യുന്നവരോട്. അതല്ല, എല്ലാവരുടെയും വോട്ടുകൾ എല്ലാ ആരുടെയും വ്യക്തിപരമായി വേണമെന്ന് പറയുന്നില്ല. പക്ഷെ സംഘടനകൾ എടുക്കുന്ന നിലപാടിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞ സംഘടനയാണ്, ആ സംഘടന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.